അയ്യോ, ദേ പുസ്തകം നടന്നു വരുന്നു. ഇത് പുസ്തകമല്ല, ഞാനാ സംസാരിക്കുന്ന പുസ്തകം. സംസാരിക്കാൻ മാത്രമല്ല, പുസ്തകത്തിന് തല്ലാനും അറിയാം. എടാ പോപ്പട്ട, അതിനകത്ത് കുടുങ്ങി, വേഗം പുറത്തെടുക്ക. എടാ പോപ്പട്ടെ, നീ വളരെ പുരാതനാണല്ലോ. ദേ ഐതിഹ്യത്തിന്റെ ബുക്കിൽ നിന്നാ വന്നത്. ആദ്യം നീ ഇത് പറ, ഈ പുസ്തകം തൂക്കി വെക്കുന്ന പരിപാടി നീ എപ്പോഴാ തുടങ്ങിയത്? ഈ പുസ്തകം ഞാൻ വായിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് ഞാൻ ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് വെക്കും. എന്നാ പിന്നെ എടുത്തു നിന്റെ തലക്കകത്ത് തന്നെ വെച്ചോ, അതിലും വലിയ ഒഴിഞ്ഞ സ്ഥലം ഉണ്ടാവില്ല. മേഡം എന്നോട് പറഞ്ഞത് പുസ്തകം വായിച്ചാൽ ബുദ്ധിശക്തി കൂടുതലാണ്. അപ്പൊ നീ വായിച്ചതുകൊണ്ട് മാത്രം ഒരു കാര്യമില്ല, മിക്കവാറും ഈ പുസ്തകം തിന്നേണ്ടി വരും. ഡെയിലി രണ്ട് പേജ് വെച്ച് തിന്നോ, പിന്നെ ഹിസ്റ്ററി ബുക്ക് ഷെയ്ക്ക് അടിച്ച് അങ്ങ് കുടിക്ക്. കൂടാതെ ഷാജഹാന്റെ ചരിത്രം എടുത്ത് പരിപ്പിന് വരാൻ ചാപ്പാത്തിനോടെ തട്ടിക്കോ, എങ്കിലേ നിന്റെ തലക്കകത്ത് വല്ലോ കേറുള്ളൂ. അല്ല, ഞാൻ ഇതിന്റെ പേജുകൾ മറിച്ചു നോക്കായിരുന്നു. 3 ദിവസം കൊണ്ട് ചായ എങ്ങനെ ഉണ്ടാക്കാം. ഉത്തരം എഴുതിയിരിക്കുന്നത്? ഇതിൽ എഴുതിയിരിക്കുന്നത് 3-ാമത്തെ ദിവസം ഉണ്ടാക്കാന്ന്. ഇനി ഈ പുസ്തകം വായിക്കാം. 2 ദിവസം കൊണ്ട് തൻവീർ ആകാം. ബൈ മഹായോഗി ടോമി ചന്ദ്രൻ. പുസ്തകം വായനയുടെ പേരും പറഞ്ഞ് ജോലി ചെയ്യാതിരിക്കാനുള്ള അടവ്. പണി ആ ബോൾ ഇങ്ങോട്ട് ഇട്ടതാ. എന്താ ഇത്ര വലിയ വായന? വേദ നോക്കി, കരണ്ട് കമ്പിയിലൂടെ ഒരു പൂച്ച നടക്കുന്നു. എന്തുവാടേ, നീ പോക്രതരം കാണിക്കുകയാണോ? ഇനി ഞാൻ ധൻവീറാകും. അതുപോലൊരു ടിവി നമ്മുടെ വീട്ടിലുമുണ്ട് അല്ലേ കുട്ടികളെ? അതുപോലൊരു ഫ്രിഡ്ജും ഉണ്ടല്ലേ നമ്മുടെ വീട്ടില്. അതെ, മാത്രമല്ല അതുപോലൊരു കൂടെ എനിക്കും ഉണ്ടെന്നേ, സംശയം ട്ടോ. എനിക്കൊരു സംശയമില്ല, ഇതുപോലത്തെ ഒരു സ്കൂട്ടർ എന്റെ പക്കലും ഉണ്ടല്ലോ. എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്. ഇതൊന്നുമല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്. എല്ലാം എടുത്തോളൂ, ഒന്നും എന്നെ അല്ല. എത്ര ദാനം ചെയ്യുന്നു അത്രയും പുണ്യം കിട്ടും. നിങ്ങൾ ഒന്ന് കൊടുത്താൽ ദൈവം നിങ്ങൾക്ക് 2 തരും, വീണ്ടും 2 കൊടുത്താൽ ദൈവം നിങ്ങൾക്ക് ഇരട്ടിയായി തിരിച്ചു നൽകും. അങ്ങനെ അങ്ങനെ 8, 10, 15, പിന്നെ ആരും തിരക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും എന്തും കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
എനിക്ക് സോഫ വേണം. എന്റെ വീട്ടിലെ ഫർണിച്ചറുകളെല്ലാം തീർന്നിരിക്കുകയാണ്. ഇപ്പൊ കൊണ്ടുവരാം. താങ്കൾക്ക് എന്താ വേണ്ടത്? എനിക്കൊരു തത്തിയാ വേണ്ടത്. പോപ്പട്ടെ, ഒന്നിങ്ങ് വന്നേ. Honey bunny are chasing bad monkey. Don't act like a hunky, cause I am a bad monkey. Pow cool power-ups and use boosters to beat boss in this fight. An all-new adventure awaits you in Honey Bunny Ka Choma, the crazy chase. Brand new game. Download now only on Google Play Store. ഞാൻ ഒരു കാക്കയാണ്. ഞാൻ കാക്കയാണെന്ന്. വെരി സോറി ചേട്ടാ, തത്തയില്ല. നിങ്ങൾക്ക് എന്താ വേണ്ടത്? പച്ചക്കറി, ചായപ്പൊടി, അരക്കിലോ ഉരുളക്കിഴങ്ങ്, അരക്കിലോ അച്ചിങ്ങ, അരക്കിലോ സവാള, പിന്നെ ഒരു ഗ്യാസ് കട്ടിയും വേണം. ബാക്കി കൂടെ പാട്. അല്ല, നീ കാര്യം പറഞ്ഞതാണോ? പാട്ട് പാടിയതാണോ? അയ്യോ, പാടിയതല്ല, എനിക്ക് ഈ സാധനങ്ങളൊക്കെ വേണം. ഇത്രയും സാധനങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് നീ ഞങ്ങളെ കിച്ചണും കൂടി അങ്ങ് എടുത്തോ? എന്നിട്ട് ഇവിടെ തന്നെ അങ്ങ് വെച്ചുണ്ടാക്കി കഴിച്ചോ. ആ പറയൂ, എന്താ വേണ്ടത്? ചേട്ടാ, എന്റെ വീട്ടിലാണെങ്കിൽ ഫ്രിഡ്ജ് ഇല്ല. തണുത്ത വെള്ളം കുടിക്കാൻ തോന്നുമ്പോഴൊക്കെ സാധാരണ വെള്ളം കുടിച്ചിട്ട് പുതിനയില വായിലിട്ട് ചവയ്ക്കാറാണ് പതിവ്. ഓഹോ, അത് സാരമില്ല, ഞാൻ പിന്നെ ഒരിക്കലും വരാം. ഞാൻ പോയിക്കോട്ടെ. ഒരു ദാനശീലന്റെ പ്രധാന കടമ എല്ലാം ദാനം ചെയ്യുക എന്നതാണ്. ആട്ടെ, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അയ്യോ, എന്റെ വീട്ടില് ടിവി ഇല്ല. കുട്ടികൾക്ക് വേണ്ടി എന്റെ കൈകൊണ്ട് സ്റ്റേജിന് പുറകിൽ മൃഗങ്ങളുടെ രൂപം കാണിക്കാറുണ്ട്. അത് കുട്ടികളോട് അനിമൽ ചാനലാണെന്ന് പറയാറുണ്ട്. പലപ്പോഴും കുട്ടികൾക്ക് മുന്നിൽ പക്ഷികളുടെയും മൃഗങ്ങളുടെയും രൂപങ്ങൾ കാണിക്കാൻ എനിക്ക് വിരലുകൾ തികയാറില്ല. രണ്ട് വിരൽ എക്സ്ട്രാ ചോദിച്ചാ പോരെ, എന്തിനാ ടിവി ചോദിക്കുന്നേ? അതെ, എന്തു പറ്റി? ഇത് കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും നാട്ടുകാർക്ക് എടുത്തു കൊടുത്തു. ഇപ്പൊ ഈ വീടിന്റെ അവസ്ഥ കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും പോയി. പ്രതിധ്വനി മാത്രമേ ഉള്ളൂ ഇവിടെ. ഏതോ മലയുടെ മോളിൽ കയറിന്ന് സംസാരിക്കുന്ന പോലെ ഉണ്ട്. സാറേ, ഒരു തുണി കിട്ടിയിരുന്നെങ്കില്. തീർച്ചയായും, ഇതെന്റെ കർത്തവ്യമാണ്. ഈ വീട്ടിൽ ഒരു തരി പഞ്ചസാര പോലും ഇല്ല. വാ, നമുക്ക് പോവാം. ഓ, ഇതെന്താ ഇത്? നീ ഇവിടെ നെല്ല് എടുത്ത് കൊടുത്തല്ലോ ഹണി. ലോക്കറിന്റെ കീയോ കാര്യങ്ങളും ദാനം ചെയ്യോ. നീ തന്നെ പറ. എന്റെ ഓർണമെന്റ്സ് ഒക്കെ ഇനി ഞാൻ എങ്ങനെയാ പുറത്തെടുക്കുക? അതിന് മാഡം വിഷമിക്കേണ്ട കാര്യമില്ല. ആദ്യം ദാനം ചെയ്തത് അലമാരയാണ്, അതിനുശേഷം അതിന്റെ ലോക്കറും. ഹണി, നിന്നെ ദാനം ചെയ്യലൊക്കെ ദൈവത്തെ ഓർത്ത് വീട്ടിൽ ചെയ്യാതിരിക്കൂ. എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ശരി, ഞാൻ പോവുകയാണ്. ഇനിയുള്ള ദാനം റോഡിലാണ്. എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്. ഹണി ദാനശീലനായത് ആ പുസ്തകം വായിച്ചിട്ടല്ലേ. നമുക്ക് മറ്റൊരു പുസ്തകം അവനെ കൊണ്ട് വായിപ്പിച്ചാലോ? ആ പുസ്തകം ദാനം ചെയ്യുന്നതിനെ കുറിച്ചും എന്ത് ദാനം ചെയ്യണമെന്നതിനെ കുറിച്ചും. അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാവരുത്. അതിനെ കുറിച്ചും ആലോചിക്കണ്ട, ഞങ്ങൾ എല്ലാം ശരിയാക്കാം. ഒരു ഐസ്ക്രീം തരൂ. ഇതെന്താ ആന്റി? ആന്റിക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടോ? ഞാനൊരു ഫോൺ എടുക്കാൻ പോവുകയാണ്. വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം എന്താണ്? ദാനം ചെയ്തു കഴിഞ്ഞാൽ പുണ്യം കിട്ടും. ഹലോ ഹലോ, അതെ, എന്റെ ഫോൺ ഞാൻ തട്ടിപ്പറിച്ചോണ്ട് പോയി. അടിക്കവനെ, അടിക്കേ. നിങ്ങൾക്ക് ടിക്കറ്റ് ആണോ വേണ്ടത്? പിടിച്ചോ. നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ?
ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ. അതിനെന്താ വീട് തരാലോ? ഇന്ന് തൊട്ട് ഈ വീട് നിങ്ങളുടേതാണ്. പിന്നെ ഒരു കാര്യം, രാവിലെ 6 മണിയാകുമ്പോൾ വെള്ളം വരും. വരൂ മാഡം, നമുക്ക് പുറത്ത് ഫുട്പാത്തിൽ ഉറങ്ങാം. ഹണി, നമ്മൾ അങ്ങനെ എല്ലാം ദാനം ചെയ്യാറില്ല. ചിന്തിച്ച് തീരുമാനിച്ചിട്ട് എന്ത് ദാനം ചെയ്യാറുള്ളൂ? മാത്രമല്ല സ്വന്തം സാധനങ്ങളാ ദാനം ചെയ്യേണ്ടത്, അല്ലാതെ വല്ലവന്റെ എടുത്തിട്ടല്ല. മനസ്സിലാടാ കഴുതേ. നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല. ഈ പുസ്തകം ഒന്ന് വായിച്ചേ. നീ അവന് ഏത് ബുക്കാണ് കൊടുത്തത്? എടാ, ഞാൻ എഴുതിയ ബുക്കാണ്. അല്ലെങ്കിൽ ഇവൻ നമ്മളെയും ദാനം ചെയ്യും. ഇനി ഇവൻ എന്താ ചെയ്യാൻ പോണെന്ന് നീ കണ്ടോ? മേഡം, മേഡം സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഈ ചോക്ലേറ്റ് ബണ്ണിക്ക് ദാനം ചെയ്തോട്ടെ. ഹണിക്ക് മാറ്റമുണ്ട്. ഇവരോട് ഇനി എന്താ പറയാ? ഹണി, ഈ പുസ്തകത്തിലെ 57-ാമത്തെ പേജിൽ എന്താ എഴുതിയിരിക്കുന്നേ? നിങ്ങൾക്ക് ഇന്ന് രാത്രി ഇവിടെ ഉറങ്ങാവുന്നതാണ്. നാളെ നിങ്ങളെ ആശ്രമത്തിൽ കൊണ്ടാക്കി തരാം. പിന്നൊരു കാര്യം, കൊച്ചളിയന് തീർച്ചയായും ഐസ്ക്രീം കൊടുക്കണം. അങ്ങനെ ഞാൻ ഈ ബുക്കിൽ വായിച്ചതാണ്. കൊച്ചളിയന് കഴിക്കാൻ ചോക്ലേറ്റ് കൊടുക്കണം. കൊച്ചളിയന് ചിപ്സും കൊടുക്കണം. പിന്നെയും കൊച്ചളിയന് ചോക്ലേറ്റോ? അല്ല, ഇത് ആരുടെ ബുക്കാ? ഹേ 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 ഹ